കേരള ജനതയുടെ ഏകദേശം 27% വരും 20 വയസ്സിന് താഴെയുള്ളവർ. കഴിഞ്ഞ 1.5 വർഷമായിട്ട് അവർ വീടകങ്ങളിൽ തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിലായിരിക്കും അവരുടെ ശാരീരികവും മാനസികവും വ്യക്തിത്വം സാമൂഹ്യ ബന്ധങ്ങളെയൊക്കെ ബാധിക്കുക എന്നുള്ളത് നമുക്കിപ്പോഴും അറിവില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരുടെ സ്കൂളുകൾ തുറക്കാനുള്ള സംവിധാനം വരണം. കേരള സർക്കാർ അത്തരം ഒരു തീരുമാനമായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. അതേസമയം തന്നെ ഇതുണ്ടാക്കിയേക്കാവുന്ന പ്രശ്നങ്ങൾ, അത് കേവലം കുട്ടികളിലാണോ പ്രായമുള്ളവരിലാണോ, വീണ്ടും ഒരു കോവിഡിൻ്റെ വേവ് വരാനും അതുകൊണ്ട് മരണങ്ങൾക്കൊക്കെ സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്കകളുണ്ട്. അത്തരം ഒരു സുരക്ഷ ഒരുക്കുന്നതിന് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം എന്താണെന്നാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് സ്കൂൾ തുറക്കുക എന്ന് പറയുമ്പോൾ അധ്യാപകരുടെ ഉത്തരവാദിത്വമായിട്ട് നമ്മൾ കണക്കിലെടുക്കും. ഇത് കേവലം അധ്യാപകർക്ക് മാത്രം ചെയ്യാവുന്നതല്ല, സന്നദ്ധ പ്രവർത്തകരാവട്ടെ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവരാവട്ടെ, ആരോഗ്യ മേഖലയിലുള്ളവരാവട്ടെ, പഞ്ചായത്ത്, നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിന് പ്രധാനമായിട്ടും 4 വരുന്ന ആഴ്ചകളിൽ നമ്മൾ ഓരോരുത്തരും ഇതിനു വേണ്ടി ശ്രമിക്കണം. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്? ആദ്യത്തേത്, കുട്ടികളെ കുറിച്ചുള്ള ഭയാശങ്കകൾ രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാവും, അത് തീർത്തും വേണ്ട തന്നെ. അതാണ് ആദ്യം അവരെ മനസ്സിലേക്ക് എത്തിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ യാതൊരു ഭയാശങ്കകളുമില്ലാതെ അവരെ സ്കൂളുകളിലേക്ക് എത്തിക്കുക. അതിനുമുമ്പ് മറ്റൊരു കാര്യം മാത്രം, എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവരെ ഡോക്ടർമാരെ കാണിക്കുകയും ഇതേക്കുറിച്ചുള്ളൊരു തയ്യാറെടുപ്പ് അവരുടെയും കൂടി അറിവോട് അതുകൂടി ഉപദേശപ്രകാരമായിരിക്കണം ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രം. കുട്ടികളിൽ കോവിഡ് ഉണ്ടായേക്കാവുന്ന അത്യാഹിതങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. മാത്രമല്ല, അത്തരമൊരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നേരത്തെ കണ്ടെത്തുക ആണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ അവരെ രക്ഷിച്ചെടുക്കാനുള്ള സംവിധാനം ഇന്ന് കേരളത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഈ 2 കാര്യങ്ങൾ കൊണ്ട് ഇത്രയേറെ എണ്ണം കുട്ടികൾക്ക് ഒരേ സമയത്ത് ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നത് തന്നെ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകണം. രക്ഷിതാക്കളുടെ ആശങ്കകൾ മനസ്സിൽ നിന്ന് മാറ്റുക, അതാണ് നമ്മുടെ ഓരോരുത്തരെയും ആദ്യത്തെ ഉത്തരവാദിത്വം. പക്ഷേ 2 കുട്ടികളെ സ്കൂളിലയക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ആശങ്കപ്പെട്ടിരുന്ന ഒരു കാര്യം, രോഗലക്ഷണങ്ങളില്ലാത്ത കുട്ടികൾ വീട്ടിലേക്ക് വരികയും പ്രായമുള്ളവർ അസുഖങ്ങൾ കൊടുക്കുകയും ചെയ്ത് അവർക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യതയില്ല. അതിൽ ഒരു പരിധിവരെ നമ്മൾ ആ ഒരു ആശങ്കക്ക് പൂർണ്ണവിരാമം ഇട്ടിരിക്കുന്നു എന്ന് പറയാം. കാരണം 60 വയസ്സിന് മേലെയുള്ള ആളുകളിൽ നമ്മളുടെ മിക്ക ഇടങ്ങളിലും വാക്സിനേഷൻ നടന്നിട്ടുണ്ട്. 73% സിംഗിൾ ഡോസും 36% ഡബിൾ ഡോസും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വാക്സിനേഷൻ നമ്മൾ തീർക്കാൻ പോകുന്നു. പക്ഷേ 60 വയസ്സിന് മേലെയുള്ളവരോ രോഗാതുരത കൂടിയവരോ ഇനിയും വാക്സിൻ എടുക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. സ്കൂൾ തുറന്നാൽ കുട്ടികൾക്കല്ല പ്രശ്നം വരാൻ പോകുന്നത്, വാക്സിൻ എടുക്കാതെ മാറി നിൽക്കുന്ന ഇവരിലേക്ക് രോഗം ചെന്നെത്താനുള്ള സാധ്യതയേറെയാണ്. എന്തെങ്കിലുമൊക്കെ അത്യാഹിതങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇവരിലായിരിക്കും. അപ്പം നമ്മുടെ ജനതയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഇക്കൂട്ടരെ കണ്ടെത്തി വാക്സിൻ എടുപ്പിക്കുക എന്നുള്ളതാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം. അപ്പോൾ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് സ്കൂൾ തുറക്കുന്നത് വൈകിപ്പിക്കുന്നത് അത് ഒട്ടും ന്യായീകരിക്കാനാവില്ല. അത് നമ്മുടെ കുട്ടികളോട് ചെയ്യുന്ന അനീതിയാവും. സ്കൂൾ തുറക്കുകൾ തന്നെ വേണം, പക്ഷേ അതുകൊണ്ട് അത്യാഹിതം സംഭവിച്ചേക്കാവുന്ന വാക്സിൻ എടുക്കാതെ മാറി നിൽക്കുന്നവരെ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ട് 1 to 1 ഓരോരുത്തരായി നമ്മൾ ആരൊക്കെ എടുത്തില്ല എന്ന് തെരഞ്ഞു പിടിച്ച് വാക്സിൻ കൊടുക്കേണ്ടതാണ് നമ്മുടെ ഓരോരുത്തരും ഉത്തരവാദിത്വം. ഇതാണ് 2 ചെയ്യേണ്ടത്. 3, അധ്യാപകരും സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ജീവനക്കാരുടെയും വാക്സിനേഷൻ, അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ സർക്കാർ പദ്ധതി ഇട്ട് കഴിഞ്ഞു. പ്രധാനമായിട്ടും ഇതിലെ വാഹനങ്ങളിലെ, ഓട്ടോറിക്ഷകളിലെ, സ്കൂൾ വാനുകളിലെ ഡ്രൈവർമാരുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണം. അവരെല്ലാവരും വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. 4 കാര്യം, നമ്മൾ കോവിഡ്
കുട്ടികളിൽ വന്നാൽ തന്നെ എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരെ കാണിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു അവബോധം അധ്യാപകരുടെയും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. ഈ നാല് കാര്യങ്ങൾ ആരോഗ്യ പ്രവർത്തകരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, ഞാനും നിങ്ങളും ഓരോരുത്തരും ഈ ഒരു കാര്യങ്ങൾ ഒത്തൊരുമിച്ച് ചെയ്താൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സ്കൂളുകൾ തുറക്കാൻ പറ്റും. സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അതേക്കുറിച്ചുള്ള വേവലാതിയില്ലാത്ത വിധത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ബാല്യകൗമാരങ്ങൾ തിരിച്ചു നൽകാം. നമ്മൾക്കാവണം, തിരയടങ്ങിയിട്ട് കപ്പൽ ഇറക്കാം, എല്ലാം കഴിഞ്ഞ് സ്കൂൾ തുറക്കാം എന്നുള്ള തീരുമാനം തീർത്തും അടുത്തു വരുന്ന തലമുറയോട് നമ്മൾ ചെയ്യുന്ന കുറ്റമായിരിക്കും. നന്ദി.